കാശിക്ക് കൂട്ടിനായിരം കനവുണ്ടേ. രാക്കുയിൽ പാടും കാവിൽ കാവിലെ പാലപ്പൂവിൽ ഗന്ധർവ സ്വപ്നത്തിൽ മനമാകെ പൂത്തന ചിരി കൊണ്ട് ചിരി മൂടി മനമാകെ കനവായി മണിയറവാതിൽ ഞാൻ മെല്ലെ തുറന്നു. നാണിച്ചു നാണിച്ചു ചാരത്തണങ്ങപ്പോ മാറി നിന്നറച്ചവൻ ചൊല്ലി, പെണ്ണ് അമ്മയല്ലേ പെങ്ങളല്ലേ ദേവതയല്ലേ, അവളെ തൊട്ട ശുദ്ധയാക്കാൻ എനിക്കാവില്ല. നിറകുടമേന്തി ശകുനമായി നിൽക്കാനും സന്ധിക്കു തിരിയിട്ടു നാമം ജപിക്കാനും അന്തിക്കു കാന്തനെ കാക്കാനും മാത്രമാ വെറുതെ ഒരു പാവം ഭാര്യ. കുഞ്ഞിക്കാൽ കാണുവാൻ നോമ്പ് നോറ്റവർ വന്നു, തുള്ളിയുഴഞ്ഞു എനിക്കു ചുറ്റും കുലം മുടിക്കാനായി കേറി വന്നു നീ ഗുണമില്ലാത്ത മച്ചി പശു. എന്റെ ദുഃഖങ്ങളെ എന്നിലൊതുക്കി ഞാൻ ആരാരും കാണാതെ മിഴി തുടച്ചു. ശാന്തനായി കാന്തൻ ഒഴിഞ്ഞു, കുഞ്ഞു ദൈവത്തിൻ സമ്മാനമല്ലേ. ജാത്രന്റെ നായർ തിരിച്ചു വന്നു, നങ്ങേലി പെണ്ണിനൊരു ഉണ്ണി പിറന്നു. നാടാകെ പാട്ടായി നാട്ടിൽ വിളക്കായി ദൈവത്തെ പോലൊരു സിദ്ധൻ വന്നേ. കണ്ടു വണങ്ങാൻ എന്നെയും കുട്ടി പുറപ്പെട്ടു കാന്തൻ. അടിതൊട്ട് മൊഴി വരെ നോക്കിയ സിദ്ധൻ പരിഹാര മാർഗങ്ങൾ ഓതി. പാപഫലമൊഴിയാനായി മീനൂട്ട് പാലൂട്ട് കുലദൈവക്കാവിലെ തൊട്ടില് കെട്ട്. വരും പൗർണമി രാത്രി തൻ അവസാനയാമത്തിൽ കുളിച്ചേകയായി പെണ്ണ് എത്തിടേണം. അന്നുള്ള പൂജയിൽ സന്താന സൗഭാഗ്യം നിശ്ചയം. സിദ്ധന്റെ വാക്കങ്ങു വിശ്വസിച്ച് പ്രകൃതിയ കർമ്മങ്ങൾ തീർത്തു കാന്തൻ. പൗർണമി രാത്രി തൻ അവസാന പൂജയ്ക്ക് കാന്തന്റെ കാൽ തൊട്ട് വന്ദിച്ചു ഞാൻ. ഉള്ളിലൊരായിരം താരാട്ടുപാട്ടാ ഒറ്റയ്ക്ക് പൂജാമുറിയിലെത്തി. കണ്ണടച്ച് കൈക്കൂപ്പിയിരിക്കുന്ന നേരം ചുമലിൽ അഗ്നി പോലെന്തോ പതിച്ചു. പിന്നിൽ ശൃംഗാര ചിരിയോടെ സിദ്ധൻ ദൈവം ചെകുത്താനായി മാറിയ നിമിഷങ്ങൾ. മരണത്തിലും മാനം വെടിയാത്ത പെണ്ണിവൾ പാഞ്ഞെടുത്തിയിടുന്ന സിദ്ധന്റെ നെഞ്ചത്ത് നിറവിളക്കുകൊണ്ടാഞ്ഞു കുത്തി. തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ മഞ്ച് തിന്ന് നുരയും പതയും തുപ്പി പിടയുന്ന പ്രാണനെ കണ്ടു. എന്റെ കണ്ണീരു കാണാതെ പ്രാണൻ എങ്ങോ പോയി മറഞ്ഞു. സീമന്തരേഖയിൽ സിന്ദൂരമില്ലാതെ സ്വന്തമാണെന്നൊരാൾ ചൊല്ലാനുമില്ലാതെ ഇരുളിൽ ഇനി എന്തു ജീവിതം, ഇരുളിൽ ഇനി എന്തു ജീവിതം. സ്വപ്നങ്ങൾ തൻ ഭാണ്ഡം മുറുക്കി കെട്ടി പുണ്യമാം പടവുകൾ കയറാൻ പോരുന്നോ എൻ കൂടെ കാശിക്ക്, പോരുന്നോ എൻ കൂടെ കാശിക്ക്, പോരുന്നോ എൻ കൂടെ കാശിക്ക്, പോരുന്നോ എൻ കൂടെ കാശിക്ക്.